ദൈവനാമത്തിന് മഹത്വം. ക്രിസ്തീയ ജീവിതത്തെ ഓട്ടക്കളത്തിലെ ഓട്ടമത്സരവുമായി ബന്ധപ്പെടുത്തി പൗലോസ് ലീഹ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കൊരിന്തുസ്കാർക്ക് എഴുതിയ 1 9:24 വചനം ഇങ്ങനെ വായിക്കുന്നു: ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ വിരുദ് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിക്കത്തക്കവണ്ണം ഓടുവിൻ. മാസങ്ങളോളം, ഒരുപക്ഷെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന കഠിന പ്രയത്നത്തിനും പരിശീലനത്തിനും ശേഷമാണ് ഒരു വ്യക്തി ഉയർന്ന തലത്തിലുള്ള ഓട്ടമത്സരത്തിന് കളത്തിലിറങ്ങുന്നത്. ഓട്ടമത്സരത്തിന്റെ നിയമങ്ങൾ പാലിച്ച്, ശരീരത്തെ നിയന്ത്രിച്ച്, ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ പതിച്ച് അതിവേഗം ഓടാൻ ആ വ്യക്തി പഠിക്കുന്നു. അതിന്റെ പരിസമാപ്തി 1 തന്നെയാണ്. ഓരോ ഓട്ടമത്സരത്തിനും അതിന്റെ നിയമങ്ങളിൽ ചെറിയ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. രാജ്യങ്ങൾക്കും വ്യക്തികൾക്കും മത്സരത്തിന്റെ മാനത്തിനുമനുസരിച്ച് ചെറിയ ചില മാറ്റങ്ങൾ. ക്രിസ്തീയ ജീവിത ഓട്ടവും ഇങ്ങനെയുള്ള ഒരു മത്സരത്തിന് തുല്യമാണ്. പക്ഷേ രാജ്യമേതായാലും വ്യക്തികൾ ആരായാലും നിയമത്തിന് മാറ്റമില്ല. ഒരേ ഒരു നിയമസംഹിത ദൈവവചനം, ആത്മാവും ജീവനുമായ ദൈവത്തിന്റെ വചനം. ഏകരക്ഷകനായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസ പ്രഖ്യാപനത്താൽ, വീണ്ടും ജനനത്താൽ ഓട്ടമത്സരത്തിന് യോഗ്യത നേടുന്ന ഒരു വ്യക്തിയുടെ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിനനുസരിച്ച് ദൈവിക നിയമങ്ങൾ പരിശുദ്ധാത്മാവ് നൽകിക്കൊണ്ടിരിക്കും. കാരണം ഇത് ഒരു ചെറിയ നിമിഷം കൊണ്ട് ഓടി അവസാനിക്കുന്ന മത്സരക്കളത്തിലെ ഓട്ടമത്സരമല്ല, മറിച്ച് ശരീരത്തിൽ ഈ ലോകത്തിൽ ആയിരിക്കുന്നിടത്തോളം കാലം ഓടി വിരുദ് പ്രാപിക്കേണ്ട ഒന്നാണ്. സാധാരണ ഓട്ടമത്സരത്തിൽ നിന്നും ക്രിസ്തീയ ഓട്ടത്തിന് ചില വലിയ പ്രത്യേകതകളുണ്ട്. ഓട്ടമത്സരത്തിൽ മറ്റുള്ളവരെ പിന്തള്ളി ആദ്യമെത്തുന്ന വ്യക്തിക്ക് മാത്രമാണ് സമ്മാനമെങ്കിൽ, ക്രിസ്തീയ ജീവിത ഓട്ടത്തിൽ മത്സരം പൂർത്തിയാക്കുന്ന എല്ലാവർക്കും സമ്മാനം ലഭ്യമാകും. നിത്യജീവൻ എന്ന സമ്മാനം. ഒരേ ഒരു നിബന്ധന മാത്രം: ദൈവവചന നിയമത്തിൽ നിലനിന്നുകൊണ്ട് പരിശുദ്ധാത്മാവാകുന്ന നിയന്ത്രണ രേഖയിൽ കൂടി ഓടി അനുവദിച്ചിരിക്കുന്ന ഈ ജീവിത സമയത്ത് ആ ഓട്ടം പൂർത്തീകരിക്കണം. എങ്കിൽ നിത്യജീവൻ എന്ന സ്വർഗീയ സമ്മാനം നമുക്ക് ലഭ്യമാകും. സാധാരണ ഓട്ടമത്സരത്തിൽ കൂടെ ഓടുന്ന മറ്റു മത്സരാർത്ഥികളാണ് നമ്മുടെ ശത്രുവെങ്കിൽ, അവരെ തോൽപ്പിച്ച് 1 കരസ്ഥമാക്കുക എന്നതാണ് മത്സരത്തിന്റെ ലക്ഷ്യമെങ്കിൽ, ക്രിസ്തീയ ജീവിത ഓട്ടത്തിൽ അങ്ങനെയല്ല. മത്സരാർത്ഥികൾ എല്ലാവർക്കും ഒരേ ഒരു ശത്രു, സാത്താൻ എന്ന ഒരേ ഒരു പൊതുശത്രു. ഓട്ടക്കളത്തിൽ നിന്നും നമ്മെ അയോഗ്യരാക്കാൻ, സമ്മാനത്തിന് അർഹരാകാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് സദാസമയവും നമ്മോട് പൊരുതുന്ന സാത്താൻ എന്ന പൊതുശത്രു. ക്രിസ്തീയ ജീവിത ഓട്ടവുമായി ബന്ധപ്പെട്ട് 3 കൂട്ടരെ ദൈവവചനത്തിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. വീണ്ടും ജനിച്ച് ദൈവവചന വിശ്വാസത്തിൽ നിലനിന്ന് ആത്മീയ ചിട്ടയിൽ ഓട്ടം ആരംഭിച്ചിരുന്ന ഇക്കൂട്ടർ പാതിവഴിയിൽ ഓട്ടം അവസാനിപ്പിച്ചവരാണ്. പിന്നോക്കക്കാർ എന്നാണ് വചനം ഇവരെ പരിചയപ്പെടുത്തുന്നത്. പരാജയ കാരണങ്ങൾ പലതുമാകാം: അനുദിന ജീവിത പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ. അതിനേക്കാൾ ഉപരി ഉപേക്ഷിച്ചു കളഞ്ഞ കഴിഞ്ഞകാലം മോഹങ്ങൾ അവരിൽ നിരാശയായി നഷ്ടബോധമായി സാത്താൻ രൂപപ്പെടുത്തിയിട്ടുണ്ടാകാം. ദൈവവചനം വായിക്കാൻ, ധ്യാനിക്കാൻ, ആത്മീയ കൃപാവരങ്ങളിൽ ശക്തിപ്പെടാൻ കഴിയാതെ തളർന്നുപോകുന്ന ഇക്കൂട്ടർ തങ്ങൾ പിന്മാറിക്കൊണ്ടിരിക്കുന്നു, യഥാവിധം ഓടുന്നില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മനഃപൂർവം പരാജയം ഏറ്റുവാങ്ങുന്നവരാണ്.
അറിഞ്ഞുകൊണ്ട് പിശാചിന് അവസരം കൊടുത്ത് പിന്മാറുന്നവരാണ്. റോമാലേഖനം 1:20-32 വചനങ്ങൾ ഇക്കൂട്ടരെക്കുറിച്ച് വ്യക്തമായി പൗലോസ് ലിഖ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകജ്ഞാനത്താൽ ജ്ഞാനികളെന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് മൂഢരായിപ്പോയ ഇക്കൂട്ടർ പരാജിതരാണ്. ആത്മാവിൽ ആരംഭിച്ചിട്ട് ജഡത്തിൽ ശരണം വെച്ച് അറിഞ്ഞുകൊണ്ട് നിത്യജീവൻ നഷ്ടപ്പെടുത്തിയവർ, ദൈവസ്നേഹത്തെ ഉപേക്ഷിച്ചു കളഞ്ഞവർ, പരാജിതരുടെ പട്ടികയിൽ തന്നെ പെടുന്ന, സ്വർഗീയ സമ്മാനത്തിന് അയോഗ്യരാക്കപ്പെട്ടവർ തന്നെയാണ് രണ്ടാമത്തെ കൂട്ടരും. ചിട്ടയായ പരിശീലനത്താൽ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തിക്ക് മാത്രമാണ് ഓട്ടമത്സരത്തിൽ സമ്മാനത്തിന് അർഹനാകുന്നത്. എന്നാൽ പരിശീലനത്തെ തള്ളിക്കളഞ്ഞ് എളുപ്പവഴിയിൽ കൂടി ട്രാക്ക് മാറി സമ്മാനം നേടുക എന്നത് ഒരു ഓട്ടമത്സരത്തിൽ അസാധ്യവും നിയമത്തിന്റെ മുൻപിൽ അസ്വീകാര്യവുമാണ്. വചനം കൽപ്പിക്കുന്ന വീണ്ടും ജനനമെന്ന അടിസ്ഥാന യോഗ്യത പോലുമില്ലാതെ ക്രിസ്തീയ വിശ്വാസമോട്ടമാണ് തങ്ങൾ ഓടുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവർ, യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന വചന വെളിപാടിൽ നിന്നും മാറി പരിശുദ്ധാത്മ നിയന്ത്രണത്തിലല്ലാതെ ട്രാക്ക് മാറി ഓട്ടം പൂർത്തിയാക്കിയവരാണ് ഇക്കൂട്ടർ. എളുപ്പവഴിയിൽ കൂടി ഓട്ടം പൂർത്തിയാക്കി സമ്മാനം നേടാൻ ശ്രമിച്ചവർ, പാപിയായ മനുഷ്യന് ദൈവത്തിന്റെ പ്രതിച്ഛായ നൽകി വിശുദ്ധനും വിശുദ്ധയുമാക്കി മാറ്റി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന മാധ്യസ്ഥ മന്ത്രവുമായി എളുപ്പവഴിയിൽ കൂടി കുരിശിലെ രക്ഷ പ്രാപിക്കാൻ സാത്താൻ ഉണ്ടാക്കിയെടുത്ത ആ തന്ത്രത്തിൽ കുടുങ്ങിപ്പോയവർ, അതിന് ചുക്കാൻ പിടിക്കാൻ പാരമ്പര്യ വിശ്വാസത്തിന്റെ 1000 കെട്ടുകഥകളും. ഇക്കൂട്ടരെ കുറിച്ച് വചനം ഇങ്ങനെ പറയുന്നു: എന്നോട് കർത്താവേ കർത്താവേ എന്നു പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ എന്ന് തീർത്തു പറയും. മത്തായി സുവിശേഷം 7:21-23 വചനങ്ങൾ. ദൈവേഷ്ടമാണ് എന്ന് കരുതി പാരമ്പര്യ വിശ്വാസത്തെ മുറുകെ പിടിച്ച് വിശ്വാസ ഓട്ടം ഓടിത്തീർത്ത ഇക്കൂട്ടർ ദൈവസന്നിധിയിലെത്തുമ്പോൾ നഷ്ടബോധത്തിന്റെ അനുഭവമായിരിക്കും അവർക്കുണ്ടാവുക. ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞില്ല എന്ന ദൈവത്തിന്റെ വാക്കുകൾ വീണ്ടും ഓടിപ്പൂർത്തീകരിക്കാൻ കഴിയാത്ത ജീവിതത്തിന്റെ വിധിവാചകമായി മാറും. വിജയം വരിക്കുന്നവരാണ് മൂന്നാമത്തെ കൂട്ടർ. വചന വെളിപാടിൽ നിലനിന്ന് പരിശുദ്ധാത്മ നിയന്ത്രണത്താൽ ഓട്ടം ശരിയായി ഓടിത്തീർക്കുന്നവർ, അനുദിന വചന പഠനങ്ങളാലും ആത്മീയ വെളിപാടുകളാലും കൃപാവരത്താലും തളർന്നു പോകുമ്പോൾ ശക്തിയാർജിച്ച് ആത്മീയ പ്രചോദനം ഉൾക്കൊണ്ട് ഇക്കൂട്ടർ ഓടും. അങ്ങനെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിത്യജീവന്റെ കിരീടം നേടാൻ യോഗ്യത നേടും. എന്നെ കേൾക്കുന്ന സുഹൃത്തെ, നിങ്ങൾ ഇതിൽ ഏത് കൂട്ടത്തിൽ പെടുന്നു എന്നെനിക്കറിയില്ല. പരാജിതർ എന്ന് മുദ്രവയ്ക്കപ്പെട്ടിരിക്കുന്ന ആദ്യ രണ്ട് കൂട്ടരിൽ നിങ്ങളും പെടരുതേ എന്ന് ദൈവനാമത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. ചിന്തിക്കുക, നിങ്ങൾ എവിടെയാണ്? യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്നും ആ ക്രിസ്തുവിൽ നിങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്നും സ്വയം പരിശോധിച്ചറിയുവിൻ. 2 കൊരിന്ത്യർ 13:5. വളരെയേറെ പേർ കടന്നുപോകുന്ന വീതിയുള്ളതും വിശാലവുമായ ആ നാശത്തിന്റെ എളുപ്പവഴിയിൽ കൂടിയല്ല, മറിച്ച് ഇടുക്കവും ഞെരുക്കവുമുള്ള ജീവനിലേക്ക് നയിക്കുന്ന
ആ വീതി കുറഞ്ഞ വാതിലിലൂടെ നമുക്ക് പ്രവേശിക്കാം. വിജയം വരിക്കുന്നവന് മാത്രം ലഭ്യമാകുന്ന ആ നിഗൂഢമന്ന നമുക്ക് സ്വീകരിക്കാം. അതിനുവേണ്ടി ദൈവവചന വെളിപാടിനാൽ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണ രേഖയിൽ കൂടി നമുക്ക് ഈ ജീവിതം ഓടി ധന്യമാക്കാം. ദൈവത്തിന് നന്ദി.